അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മയും കുടുംബത്തെയും ജല്ല ജലാലായ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. റബ്ബിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച ഈ ജുമയിലൊക്കെ പങ്കെടുക്കാനും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടാനും നമുക്ക് സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നു. വരുന്ന റമദാനിൽ ഇനി നമ്മുടെ കൂട്ടത്തിൽ ആർക്കൊക്കെ അതിന് തൗഫീക്ക് കിട്ടുമെന്ന് നമുക്കറിയില്ല. സർവശക്തനായ അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് പരിശുദ്ധ റമദാൻ 28 വരെ നമ്മുടെ മസ്ജിദിൽ വച്ച് ളുഹർ നിസ്കാരത്തിന് ശേഷം വർഷം തോറും നടന്നു വരാറുള്ളത് പോലെ പ്രഗത്ഭരുടെ പ്രഭാഷണങ്ങൾ, ദീനീ മജ്ലിസുകൾ ഉണ്ടായിരിക്കും. കഴിവിന്റെ പരമാവധി സാധ്യമാകുന്നവരൊക്കെ അതിൽ പങ്കെടുക്കുക. കാരണം റമദാനിൽ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സംഗതി, ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനൊക്കെയും പ്രാധാന്യം കൊടുക്കണം. കാരണം റമദാൻ മറ്റുള്ള മാസങ്ങളിൽ വന്നുപോയ ദോഷത്തിന്റെ കറകളെ കൽബിൽ നിന്ന് നീക്കാനുള്ളതാണ്. അതുകൊണ്ട് ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനൊക്കെയും റമദാനിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒന്ന്, ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കൽ തന്നെയാണ്. ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നത് കേവലം വിജ്ഞാനം നേടാൻ മാത്രമല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൽമ് നേടൽ മാത്രമല്ല ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നതിന്റെ ലക്ഷ്യം. പിന്നെയോ, ഒരു മനുഷ്യൻ ഒരല്പസമയം ഇൽമിന്റെ മജ്ലിസിൽ ചെലവഴിക്കുന്നത് 100 റകഅത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ഖൈറാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ സഹീഹായ ഹദീസാണ്. അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി പറയുന്നുണ്ട്, അബൂദറെ, ലഅം തഗ്ദുവ വതതഅല്ലമ ആയതം മിൻ കിതാബില്ലാഹി ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റകഅ. എന്താണ് ഹദീസിന്റെ അർത്ഥം? ഇമാം നസായി ഉദ്ധരിച്ച ഹദീസാൻ, ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസാൻ, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാൻ, തിർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാൻ, നിഷേധിക്കാൻ കഴിയില്ല. എന്താണ് അർത്ഥം? അബൂദർ തങ്ങളുടെ തോളത്ത് കൈവച്ചിട്ട് മുത്തുനബി പറയുന്നു, അബൂദർ ലഅം തഗ്ദുവ വതതഅല്ലമ ആയതം മിൻ കിതാബില്ല, നീ പോയിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത് പഠിക്കുന്നത്, ഒരായത്ത്, അത് ശരിക്കും ഓതാൻ പഠിക്കുക, ആയത്തിന്റെ അർത്ഥം പഠിക്കുക, അതിന്റെ ആശയങ്ങൾ പഠിക്കുക, ഇതാണ് ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റകഅ. നീ 100 റകഅത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ഖൈറ് ഇത് പഠിക്കലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് റമളാനിലാണെങ്കിലോ അതിന്റെ പവിത്രത എത്രയാൻ. മൻ ഹലറ മജ്ലിസൽ ഇൽമി ഫീ റമളാൻ കതബല്ലാഹു ലഹു ബികുല്ലി ഖദമിൻ ഇബാദത സന. പരിശുദ്ധ റമളാനെ പരിഗണിച്ച്, പുണ്യ റമളാന്റെ മഹത്വം ഉൾക്കൊണ്ട് ഒരാൾ റമളാനിൽ ഇൽമിന്റെ സദസ്സിൽ പങ്കെടുത്താൽ കതബല്ലാഹു ലഹു ബികുല്ലി ഖദമിൻ ഇബാദത സന, അയാൾ എടുത്തു വെക്കുന്ന ഓരോ ചവിട്ടടിക്കും അല്ലാഹു ഒരു കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലിയാണ് നൽകുന്നതെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ തൗഫീക്ക് വേണം. അല്ലാഹു ആ തൗഫീക്ക് നമുക്കൊക്കെയും നൽകട്ടെ. അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വയോവൃദ്ധനായ, സ്വന്തമായി നടക്കാൻ കഴിയാത്ത ഖബീസത്ത് ബിനുൽ മഖാരിഫ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തു റസൂലിന്റെ അടുത്തേക്ക് ആഗതനാകുന്നു. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് വിഷമിച്ചാണ് ആ വയോവൃദ്ധനായ സഹാബി വര്യൻ അവിടെ എത്തിപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രയാസം കണ്ടപ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ചു, മാജാ അബികയാ ഖബീസ, അല്ല ഖബീസ തന്നവരെ, എന്തിനാണ് ഈ പ്രയാസങ്ങൾ സഹിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ നിങ്ങൾ അലട്ടുന്നുവല്ലോ, ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുവല്ലോ, എന്തിനാണ് ഇത്രയും ത്യാഗം സഹിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ പറഞ്ഞു നബിയെ, കാര്യം ശരിയാണ്, കബുറത്ത് സിന്നി പ്രായം വല്ലാതെ കൂടിയിട്ടുണ്ട് നബിയെ, എന്റെ ഞെട്ടും ബോൾട്ടുമൊക്കെ ലൂസായിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, എന്നാലും ഈ ത്യാഗങ്ങൾ സഹിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാന്നറിയോ? ലിതു അല്ലിമനി മായം ഫൗനില്ലാഹു ബിഹി ഖൈറാ, അല്ലാഹുവിന്റെ അടുക്കൽ ഉപകാരപ്രദമായ ഒരു ഇൽമ് അങ്ങയിൽ നിന്ന് കിട്ടണം, അത് കേൾക്കണം, അത് പഠിക്കണം. ആ ഒരു താല്പര്യത്തോടെയാണ് ഈ വിഷമങ്ങൾ സഹിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ആ വയോവൃദ്ധനായ സഹാബി വര്യൻ ഹബീബായ നബി തങ്ങളോട് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി, ഒന്ന്, ഇൽമ് കിട്ടണം എന്നുള്ളൊരു താല്പര്യം നിങ്ങളുടെ വരവിന്റെ പിന്നിലുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയിച്ചു തരാം. ബീസത്തുന്നവരെ, നിങ്ങൾ വരുമ്പോൾ ഇൽമ് കിട്ടണമെന്നൊരു താല്പര്യമുള്ളത് കൊണ്ട് മാ മറർത ബി ഹജരിൻ വലാ ഷജരിൻ വലാ മദരിൻ ഇല്ലസ്തഗ്ഫറ ലക, നിങ്ങൾ വിട്ടുകടന്ന ഓരോ മണൽത്തരികളും ഓരോ കല്ലുകളും ഓരോ വൃക്ഷങ്ങളും ഇല്ലസ്തഗ്ഫറ ലക, നിങ്ങൾക്ക് വേണ്ടി ഇലാഹായ റബ്ബിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയാണ്, നിരന്തരമായി പൊറുക്കലിനെ തേടുകയാണ്. കാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ മനുഷ്യന്റെ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ഏറ്റവും നല്ല വഴികളിൽ ഒന്നാണ് ഇൽമിന്റെ സദസ്സിൽ പങ്കെടുക്കുന്നത്. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തൊരു കാര്യം റമദാനിൽ ശീലിക്കാൻ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം, പരമാവധി എപ്പോഴും ഉളു ഉണ്ടായിരിക്കുക. ഇത് റമദാനിൽ നമ്മൾ ശീലിക്കണം. മനുഷ്യനിൽ നിന്ന് വന്നുപോയ ദോഷങ്ങളെ പൊറുപ്പിക്കാൻ ദാഇമുൽ ഉളു എപ്പോഴും ദാഇമായിരിക്കുന്നത് ഏറെ ഉപകരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ കാര്യമായും പാപങ്ങൾ പൊറുക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് നമ്മൾ പരിഗണന കൊടുക്കണം. ഹബീബായ നബി തങ്ങൾ ഒരു ദിവസം സഹാബികളെ വിളിച്ചു കൂട്ടി ചോദിക്കുകയാണ്, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാത്. ഏയ് അലാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏയ് എന്നാണ്. അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ ഒരു കാര്യം. ആ കാര്യത്തിന്റെ പ്രത്യേകത, അതുകൊണ്ട് അല്ലാഹു ദോഷങ്ങൾ നല്ലപോലെ പുറത്തു തരും, അതുകൊണ്ട് നിങ്ങളുടെ ദർജയെ ഉയർത്താനും സാധിക്കും. അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് ചോദിക്കുന്നു, ആകാംക്ഷയോടുകൂടെ നബിയെ പറഞ്ഞു തരൂ എന്ന് സഹാബികൾ മറുപടി പറയുന്നു. അപ്പോൾ പറഞ്ഞു, ഉടനെ നിങ്ങൾ ഉളുവെടുക്കണം, കാരണം നിങ്ങൾ ഒരല്പം വെള്ളമെടുത്ത് നിങ്ങളുടെ മുഖം കഴുകലോടുകൂടെ ആ മുഖവുമായി ബന്ധപ്പെട്ടുണ്ടായ എന്തൊക്കെ ദോഷങ്ങളുണ്ടോ അത് ഈ വെള്ളത്തിൽ കലർന്ന് ഹൃദയത്തിൽ നിന്ന് ദോഷത്തിന്റെ കറ നീങ്ങാൻ അത് കാരണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഉളുവെടുക്കുമ്പോ, നിങ്ങളുടെ കൈ കഴുകുമ്പോ ഈ കൈ കൊണ്ടുണ്ടായ ദോഷങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയും ആ വെള്ളത്തിൽ കലർന്ന് നീങ്ങിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഉളു മുറിഞ്ഞാൽ ഉടനെ ഉളുവെടുക്കുക, ഇത് ഏറ്റവും പുണ്യപ്പെട്ടൊരു ഇബാദത്താണ്, ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. അല്ലാഹു കഷ്ഫിന്റെ ഇൽമു കൊടുത്ത ചില മഹാന്മാർ ഒരാൾ ഉളു എടുത്ത വെള്ളത്തിലേക്ക് നോക്കിയിട്ട് പറയുമായിരുന്നു, എടാ നീ ഇന്നാലിന്ന തെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. മഹാനായ ഇമാം അബൂ ഹനീഫത്തു നുഅ്മാൻ അൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വലിയ കഷ്ഫിന്റെ ഇൽമുള്ള ആളായിരുന്നു, അദൃശ്യജ്ഞാനം അറിയാൻ കഴിവുള്ള ആളായിരുന്നു. അദ്ദേഹം ഒരാൾ ഉളു എടുത്ത വെള്ളത്തിലേക്ക് നോക്കിയിട്ട് അയാൾ ചെയ്ത ദോഷങ്ങൾ പറയുമായിരുന്നു. അന്നഹു ദഖല മതുഹറത ജാമി അൽ കൂഫ, ഒരു ദിവസം കൂഫയിലെ ഒരു കുളി പൊതു കുളിപ്പുരയിൽ അദ്ദേഹം പ്രവേശിച്ചു.
Alagol Koka Ulu Edukanum, Kulikanum Okta Saugeria Mulla, Uri Podu Kulipura, A Kulipura Ilek at Deham Praveshicho, Faraa Shaban, Uri Cherupakar Nekando, Ayal Yatawala Ulu Edukayan, Apol, A Ulu in the Velatilek at Deham Noki to Parano, Ya Valadi, Tubano Kokil Validain. Punyamone, Nin in the Mada Pirakal of Rupichi Tundale, Avravala, the Chita Village Tundale, Adinda Adayalam Kritiama in Nilkanum, Apachurupakaran, Vegamarinate in the Tichodichu, Yani Polingo to Verena Samayat the Polum, in the Bapayum, Umayum, Nangal Chelpasnangalundai, Tarkatilai, Angana Aur Tarkangarin Yaning to Verena de Pachi Uri Viverum, Yanum in the Umayum Upayumalade, Matur. Marillo, Idin Ningal, Engine Arino, Samayate, Mahanaya, Abu Hanifa Imam in the Marubadi, Adin de Kritimaya Adayalum, Ninda Ulu in the Vella Tilian Kanunde, Maturichopaka Nodubarano, Yavaladi, Tub and Samai, Alatil Lehivi, Wasurpil Hambre, Edacherupakara, Ni Leheriubayogi Karundale, Ni Musical Dara Alamai Kelkarundale, Apola Cherupakaran Chodicho, Aran. നിങ്ങളോട് ഇത് പറഞ്ഞു അപ്പോൾ പറഞ്ഞു എന്നോടാരും പറഞ്ഞതല്ല നിന്റെ ഉലൂഇന്റെ വെള്ളത്തിൽ അതിന്റെ അടയാളം കൃത്യമായി കാണുന്നുണ്ട് അവസാനം ഇമാം അബൂ ഹനീഫ തങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്തു പറഞ്ഞോനെ ഒരു മനുഷ്യന്റെ ഉലൂഇന്റെ വെള്ളത്തിലേക്ക് നോക്കിയിട്ട് അയാൾ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കാനുള്ള കഴിവ് നീ എനിക്ക് തന്നു അതെനിക്ക് വേണ്ട ആ കഴിവ് നീ തിരിച്ചെടുക്കണം കാരണം പല ആളുകളെക്കുറിച്ചും എനിക്ക് നല്ല മതിപ്പുള്ള ആളുകളെക്കുറിച്ച് പോലും അവർ ചെയ്ത ചില തെറ്റുകൾ ഞാൻ ഇതിലൂടെ അറിയുന്നു അവരെക്കുറിച്ച് വേണ്ടാത്ത ചിന്ത എൻ്റെ കൽബിലേക്ക് വരുന്നു അതുകൊണ്ട് ഈ കശ്ഫിൻ്റെ നീ എന്നിൽ നിന്ന് എടുത്തു കളയണമെന്ന് മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നു അപ്പോൾ ചുരുക്കത്തിൽ മുഅ്മിൻ ഉലൂഉ കൊണ്ട് നമ്മൾ നിരന്തരമായി ശുദ്ധിയായി കൊണ്ടിരിക്കും അല്ലാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ പറഞ്ഞില്ലേ ഒരു ദിവസം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സുബ്ഹ് നിസ്കരിച്ച ഉടനെ മുത്തു റസൂൽ വിളിച്ചിട്ട് പറഞ്ഞു ബിലാൽ ഇങ്ങോട്ട് വരൂ ബിലാലേ ഇന്നലെ രാത്രി ഞാൻ ഒരു സ്വപ്നം കണ്ടു അല്ലാഹു സ്വർഗ്ഗം എനിക്ക് കാണിച്ചു തന്നു ബിലാൽ ഞാനാ സ്വർഗത്തിലേക്ക് കയറുന്നതാണ് സ്വപ്നം കണ്ടത് നോക്കുമ്പോ എന്റെ മുന്നിൽ ഒരാൾ ഓടുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടു ആരാണതെന്ന് ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അന്തയാ ബിലാൽ നിങ്ങളാണല്ലോ ബിലാൽ എന്റെ മുന്നിൽ സ്വർഗത്തിൽ അഭിമാനത്തോടുകൂടെ സന്തോഷത്തോടെ ഓടുകയാണ് നിങ്ങൾ ഇങ്ങനെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു അംബിയാക്കളുടെ സ്വപ്നാണല്ലോ റുഇയൽ അംബിയാഇ വഹ്യുൻ അംബിയാക്കളുടെ സ്വപ്നം അത് വഹിയാണ് അവര് പേക്കിനാവ് കാണുകയില്ല ബിലാൽ തങ്ങളോട് ചോദിച്ചു അല്ല ബിലാൽ ഞാൻ സ്വർഗത്തിലേക്ക് കയറി നോക്കിയപ്പോ എന്റെ മുന്നിലൂടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ നീ ഓടുന്നു നിന്റെ ചെരുപ്പിന്റെ ശബ്ദമാണ് ഞാൻ കേട്ടത് അതെത്ര വലിയ ഒരു പദവിയാണ് എങ്ങനെയാണ് ഈ ഉന്നതമായ ദർജ നീ കരസ്ഥമാക്കിയത് ബിലാൽ ഇതങ്ങ് കേൾക്കേണ്ട താമസം കരയുകയാണ് നബിയെ അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടോ അതേ ഞാൻ കണ്ടു ബിലാൽ നീ കാര്യമായി ചെയ്യാറുള്ള അമലെന്താണ് അപ്പോൾ പറഞ്ഞു നബിയെ അങ്ങനെ ഒരു ദർജ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ വിശ്വാസപ്രകാരം അത് ഇതുകൊണ്ടാവാം ഏതുകൊണ്ട് ഉലൂഉ മുറിഞ്ഞാൽ ഉടനെ ഞാൻ ഉലുവെടുക്കും അതെനിക്കൊരു നിർബന്ധം ഉലൂഉ മുറിഞ്ഞാൽ പരമാവധി നേരത്തെ ഞാൻ ഉലുവെടുക്കും മാത്രമല്ല ഉലുവെടുത്താൽ സൗകര്യമുണ്ടെങ്കിൽ ഒരു രണ്ട് റക്കായത്ത് ഞാൻ നിസ്കരിക്കും ഉലൂഇന്റെ രണ്ട് റക്കായത്ത് നമ്മളൊക്കെ ഈ ഹൗലിൽ നിന്ന് ഉലുവെടുത്ത് പള്ളിയിലേക്ക് കയറി വരുമ്പോ ഏത് നിസ്കാരമാണ് നമ്മൾ നിർവഹിക്കുന്നതെങ്കിലും അതോടൊപ്പം ഉലൂഇന്റെ രണ്ട് റക്കായത്തും കൂടി എന്ന് നിയ്യത്ത് ചെയ്താൽ തീർച്ചയായും അതിന്റെ കൂലി കിട്ടും പള്ളിയിൽ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കാൻ അപ്പോഴാണ് നമ്മൾ ഉലുവെടുത്ത് പള്ളിയിലേക്ക് വരുന്നത് ആ സമയത്ത് തഹിയത്ത് എന്ന രണ്ട് റക്കഅത്ത് സുന്നത്തും ഉലുഇന്റെ രണ്ട് റക്കഅത്ത് സുന്നത്തും ളുഹ്ർ എന്ന നാല് റക്കഅത്ത് ഫർളും അങ്ങനെ നിയ്യത്ത് ചെയ്യലോടുകൂടെ നമ്മൾ പറയാറുണ്ടല്ലോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ എന്നതുപോലെ ഈ ഒരു നിയ്യത്ത് കൊണ്ട് ആ പ്രതിഫലം നമുക്ക് കിട്ടും ആ നിയ്യത്തിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം ഉലൂഇന്റെ നിസ്കാരത്തിന്റെ സമയം ആ വെള്ളം വറ്റുന്നതിന് മുമ്പാണ്
ഉലുവെടുത്ത വെള്ളം സ്വമേധയാ ഉണങ്ങിപ്പോകുന്നതിന് മുമ്പാണ് ഉലുവിന്റെ രണ്ടരക്കാലത്ത് സുന്നത്തിന്റെ സമയം. അപ്പൊ സ്വാഭാവികമായും ഒന്ന് ശ്രദ്ധിച്ചാൽ ആ പ്രതിഫലമൊക്കെ നിയ്യത്ത് കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ഈ പരിശുദ്ധ റമദാനിൽ വ്യാഴാഴ്ചയുണ്ട്, തിങ്കളാഴ്ചയുണ്ട്, അന്നൊക്കെ സുന്നത്ത് നോമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ റമദാനിലെ ഫർളിന്റെ നിയ്യത്തോടൊപ്പം നാളെ തിങ്കളാഴ്ചയാണല്ലോ റബ്ബെ, ആ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പും, നാളെ വ്യാഴാഴ്ചയാണല്ലോ റബ്ബെ, ആ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പും അതുകൂടെ നമ്മൾ കരുതി കഴിഞ്ഞാൽ ആ സുന്നത്ത് കൂടെ നമുക്ക് ലഭിക്കും. ആകെയുള്ള പണി ഒരു നിയ്യത്ത് ചെയ്യുക എന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വഴി നമ്മൾ പറഞ്ഞു, ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുക, ഉലൂഖദായിമാക്കുക. മൂന്നാമത്തെ ഒരു കാര്യം, മുഅ്മിനീങ്ങളെ, ഒരു മുഅ്മിനെ കാണുമ്പോ ഒന്ന് കൈപിടിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഇത് സംഗതി നിസാരമാണെങ്കിലും ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ഏറ്റവും നല്ല വഴിയാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ശ്രദ്ധിക്കണം. ഇന്നൽ മുഅ്മിന ഇദാ ലഖിയ അഖാ, ഒരു മുഅ്മിൻ തന്റെ സഹോദരനെ കണ്ടുമുട്ടി, കണ്ടപാടെ അവന്റെ കയ്യൊന്ന് പിടിച്ച് സലാമു അലൈക്കും വറഹ്മത്തുള്ളാ ഒന്ന് സലാം പറഞ്ഞു, അയാൾ സലാം മടക്കി. എന്നാൽ തഹാത്തത് അൻഹുമാ ദുനൂബുഹുമാ കമാ യതഹാത്തുൽ വറഖു മിനശ്ശജരിൽ യാബിസി ഫീ റീഹി യൗമിൻ നാസിഫ്. ശ്രദ്ധിക്കണം. നമ്മളുടെ ഒരു ഒരു ശ്രദ്ധയുണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കൂലി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. നിസ്കാരും ഖുർആനോത്തും മാത്രമാണ് ഇബാദത്തെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മളെ നിസ്കാരത്തിന്റെ കഥ നമുക്കറിയാം. അല്ലാഹു തആല പോരായ്മകളൊക്കെ പരിഹരിച്ച് കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ഹബീബ് പറയുന്നുണ്ട്, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ കണ്ടുമുട്ടി, ഒന്ന് കൈപിടിച്ച് സലാം പറഞ്ഞു, അല്ലാന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട്, അല്ലാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ച്. എന്നാൽ മുഅ്മിനെ ശ്രദ്ധിക്ക, മുഅ്മിനെ തഹാത്തത് അൻഹുമാ ദുനൂബുഹുമാ, ഈ ഒരു കാരണത്താൽ ഇവർ രണ്ടുപേരിൽ നിന്നുമുള്ള ദോഷങ്ങൾ കൊഴിഞ്ഞു പോകും. ഏതുപോലെ കമായ തഹാത്തുൽ വറഖു മിനശ്ശജരിൽ യാബിസി ഫീരീഹി യൗമിൻ നാസിഫ്. ഒരു മരം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മരം, അത് ഉണങ്ങി, അതിന്റെ ഇലകൾ ഉൾപ്പെടെ ഉണങ്ങി നിൽക്കുകയാണ്. ഒരു ചെറിയ കാറ്റടിച്ചാൽ തന്നെ ആ ഇലകൾ കൊഴിഞ്ഞു പോകും. അങ്ങനെയാണ്, അപ്പോഴാണ് കൊടുങ്കാറ്റടിക്കുന്നത്. ആ കൊടുങ്കാറ്റിൽ ഈ ഇലകൾ എപ്രകാരം കൊഴിഞ്ഞു പോകുമോ അതുപോലെയാണ് ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന്റെ കൈപിടിച്ച് സലാം പറഞ്ഞ് പിരിഞ്ഞാൽ അവരുടെ ദോഷങ്ങൾ കൊഴിഞ്ഞു പോകുന്നതെന്ന് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകളിൽ ഇത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത് റഹ്മത്തിന്റെ പത്തല്ലേ, ഇത് റഹ്മത്തിന്റെ പത്തല്ലേ മുഅ്മിനെ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന്റെ കൈപിടിച്ച് സലാം പറഞ്ഞാൽ അവൻ അതിന് സലാം അടക്കിയാൽ നസലത്ത് ബൈനഹും മിഅത്തു റഹ്മ, ഈ ഒരു കാരണം കൊണ്ട് അവർക്കിടയിൽ അല്ലാഹുവിന്റെ നൂറ് കാരുണ്യം വർഷിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അങ്ങനെ പ്രതിഫലാർഹമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ കൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യനൊരു സന്തോഷം ഉണ്ടായാൽ, ഇപ്പൊ സഹചാരിയുടെ ഒരു കലക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ഒരുപാട് ക്യാൻസർ രോഗം അനുഭവിക്കുന്നവർ, കിഡ്നിക്ക് തകരാറുള്ളവർ, അതിന്റെ കണക്കൊക്കെ വളരെ കൃത്യമായി വന്നിട്ടുണ്ട്, അത് കൊടുത്തതും കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ പല ആളുകളിലേക്കും ഇത് എത്തുമ്പോ സ്വാഭാവികമായും വല്ലാത്തൊരു സന്തോഷം അവർക്ക് ഉണ്ടാവുമല്ലോ. മുത്തുനബി പറയുന്നുണ്ട്, എന്റെ പൊന്നു സഹോദര, നിന്റെ ഒരു സഹായത്തിന്റെ കാരണത്താൽ, നിന്റെ ഒരു പ്രവർത്തനത്തിന്റെ കാരണത്താൽ നിന്റെ സഹോദരന്റെ ഹൃദയത്തിൽ ഒരു സന്തോഷമുണ്ടായാൽ ഇല്ലാ ഖലഖ അല്ലാഹു ബിദാലിക സുറൂരി മലകാ, ആ സന്തോഷം കൊണ്ട് അല്ലാഹു ഒരു മലക്കിനെ പടക്കും. മുഅ്മിനെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക മുഅ്മിനെ, നമ്മുടെ കാരണത്താൽ മറ്റൊരാളുടെ ഹൃദയത്തിൽ ഒരു സന്തോഷമുണ്ടായാൽ ഇല്ലാ ഖലഖ അല്ലാഹു ബിദാലിക സുറൂരി മലകാ, ആ സന്തോഷം കൊണ്ട് അല്ലാഹു ഒരു മലക്കിനെ പടക്കും. പ്രകാശം കൊണ്ട് മാത്രം
മാത്രമല്ല മലക്കിനെ പടക്കുന്നത്. നരകത്തെ കാക്കാൻ ഒരുപാട് മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ അള്ളാഹു പടച്ചത് അള്ളാഹുവിന്റെ ഗളബ് കൊണ്ടാണ്, റബ്ബിന്റെ ദേഷ്യം കൊണ്ടാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നതുപോലെ സന്തോഷം കൊണ്ട്, ഈ ഒരു സന്തോഷം കൊണ്ട് അള്ളാഹു ഒരു മലക്കിനെ പടക്കും. ആ മലക്കിന്റെ ജോലി എന്താണെന്നറിയോ? ആ മലക്കിന്റെ ജോലി ഈ മനുഷ്യൻ മരണപ്പെടുന്നത് വരെ ആരുടെ കാരണത്താലാണോ സന്തോഷമുണ്ടായത്, അയാൾ മരണപ്പെടുന്നത് വരെ ഈ മലക്ക് ഇബാദത്തിലാണ്, ആ ഇബാദത്തിന്റെ കൂലി ഇയാൾക്കാണ് രേഖപ്പെടുത്തപ്പെടുന്നത്, മലക്കിനല്ല. മലക്കിനെന്തിനാ കൂട്ടരെ കൂലി? മലക്കുകൾക്ക് സ്വർഗമില്ല, മലക്കുകൾക്ക് നരകമില്ല, അവരുടെ ഇബാദത്തിന് പ്രതിഫലവുമില്ല. അങ്ങനെയാണ് ഇപ്പൊ ലോകത്തുള്ള എല്ലാ മരങ്ങളും സുജൂദ് ചെയ്യുന്നുണ്ട്, സിക്ര് ചൊല്ലുന്നുണ്ട്. സബ്ബഹലില്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർള്, ആകാശഭൂമികളിലുള്ള എല്ലാം തസ്ബീഹിലാണ്. പക്ഷെ ആ കാരണത്താൽ മരങ്ങൾക്ക് അല്ലാഹു സ്വർഗം കൊടുക്കൂല. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, വൃക്ഷങ്ങളും വള്ളിച്ചെടികളും ഒക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. പക്ഷെ ആ സുജൂദിന്റെ പേരിൽ ഒരു മരത്തിനും അല്ലാഹു സ്വർഗം കൊടുക്കൂല. കാരണം അത് ആ നിലയിലാണ് അല്ലാഹു അതിനെ പടച്ചിട്ടുള്ളത്. മനുഷ്യരങ്ങനെയല്ല, മനുഷ്യർക്ക് നല്ലതും തെരഞ്ഞെടുക്കാം അല്ലാത്തതും തെരഞ്ഞെടുക്കാം. ഈ തെരഞ്ഞെടുത്ത് ചെയ്യുന്നതിനാണ് റബ്ബവന് കൂലി കൊടുക്കുന്നത്. മലക്കുകളോ? ആ മലക്കുകൾക്ക് നിസ്കരിക്കാതിരിക്കാൻ കഴിയൂല, അവർക്ക് തസ്ബീഹ് ചൊല്ലാതിരിക്കാൻ കഴിയൂല, അതുകൊണ്ട് അവർക്ക് കൂലിയില്ല. ഈ പടക്കപ്പെട്ട മലക്കിന്റെ ഇബാദത്തിന്റെ കൂലി ആരുടെ കാരണത്താലാണോ ആ മലക്കിനെ പടച്ചത് അയാൾക്കാണ്. ഇനി ശ്രദ്ധിക്കി. എന്നിട്ട് ഹബീബായ നബിതങ്ങൾ പറയുന്നുണ്ട്, ഹത്താ ഇദാ സ്വാറൽ അബ്ദു ഫീ ഖബ്രിഹി, ഇയാൾ മരണപ്പെട്ട് ഖബറിലെത്തിയാൽ അത്താഹു ദാലിക്കൽ മലക്കു, ആ മലക്ക് ഇയാളുടെ അടുത്തേക്ക് ഖബറിലേക്ക് ചെല്ലുമല്ലോ. എന്നിട്ട് ചോദിക്കുന്നു, യാ ഫുലാൻ അതഇരിഫുനീ, എന്റെ പൊന്നു സഹോദര നിനക്ക് എന്നെ പരിചയമുണ്ടോ? ആര് ചോദിക്കും? മലക്ക് ചോദിക്കും. ആരോട് ചോദിക്കും? ഈ സന്തോഷമുണ്ടാക്കിയ, സന്തോഷമുണ്ടാകാൻ കാരണക്കാരനായ വ്യക്തി മരണപ്പെട്ട് ഖബറിലെത്തിയാൽ ആ വ്യക്തിയോട് ചെന്ന് ചോദിക്കും, യാ ഫുലാൻ അതഇരിഫുനി, സഹോദര നിനക്ക് എന്നെ അറിയോ എന്ന് ചോദിക്കും. ആ സമയത്ത് അയാൾ പറയും, നിങ്ങൾ ആരാ? എനിക്കറിയില്ലല്ലോ നിങ്ങളെ. അതിന്റെ മറുപടി ഇങ്ങനെയാണ്, അനസ്സുറൂർ അല്ലദീ അദ്ഖൽത ഫീ ഖൽബി ഫുലാൻ, ഞാൻ ആരാന്നറിയോ? ഇന്നാലിന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്റെ ഇന്നാലിന്ന പ്രവർത്തനം കൊണ്ട്, സഹായം കൊണ്ട് നീ ഒരു സന്തോഷമുണ്ടാക്കിയില്ലേ? ആ സന്തോഷം കൊണ്ട് അള്ളാഹു പടച്ച മലക്കാണ് ഞാൻ. ഇന്ന് മുതൽ ഇനി എന്റെ പണി എന്താണെന്നറിയോ? അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം എന്താണെന്നറിയോ? നിന്നെ സന്തോഷിപ്പിക്കലാ. ഏകാന്തതയില്ലാതെ, ഇരുളില്ലാതെ, ഒറ്റപ്പെടലില്ലാതെ, അസ്വസ്ഥതകളില്ലാതെ ഈ ഖബറിൽ നിന്നെ സന്തോഷിപ്പിക്കലാണ് ഇന്ന് മുതൽ എന്റെ പണിയെന്ന് ഈ മലക്ക് മറുപടി നൽകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയൊക്കെ ചില ആളുകളുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷം ഉണ്ടാവും, അവരുടെ സഹായം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷം ഉണ്ടാവും. അതൊക്കെ വലിയ ഇബാദത്താൻ, അതൊക്കെ റബ്ബിന്റെ അടുക്കൽ വലിയ പരിഗണനയുള്ള സംഗതിയാ. നമ്മളും പരമാവധിയൊക്കെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്തിനാണ് കൂട്ടരെ ഒരു നായയോട് കാരുണ്യം കാണിച്ച കാരണത്താൽ വേശ്യയായ ഒരു പെണ്ണിന് അല്ലാഹു ഹിദായത്ത് നൽകി സ്വർഗം കൊടുത്തു എന്ന് മുത്തറസൂല് പഠിപ്പിച്ചത്? എന്തിനാണത്? ഒരു പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടു, ആ പൂച്ച ചത്ത കാരണത്താൽ ഒരു പെണ്ണിന്റെ ഹിദായത്ത് അല്ലാഹു തിരിച്ചെടുത്തു, അവൾ കാഫിറായി ചത്തുപോയി, നരകത്തിൽ പ്രവേശിച്ചു എന്ന് എന്തിനാണ് മുത്തറസൂൽ പഠിപ്പിച്ചത്? നായയോട് കരുണ കാണിച്ച കാരണത്താൽ ഒരു പെണ്ണിന് സ്വർഗം കിട്ടിയെന്ന്. വേശ്യയായ തമ്മാടിച്ചിയായ ഒരു പെണ്ണ് നട്ടുച്ച നേരത്തൊരു വഴിയിലൂടെ നടന്നു പോവാൻ, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്.
അവൾ നാട്ടിൽ അറിയപ്പെട്ട വേഷയാൻ. ദാഹിച്ച് തൊണ്ട വരണ്ട് വിഷമിച്ച് നടക്കുന്നതിനിടയിൽ അവൾ ഒരു കിണർ കണ്ടു. അയാൾ അവൾ തന്റെ കാലിലുള്ള ഹുഫ അഴിച്ചിട്ട് ആ കിണറ്റിലേക്ക് കെട്ടിത്താഴ്ത്തി വെള്ളം കോരിയെടുത്തു. ആർത്തിയോട് അവൾ കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഹുഫ ധരിച്ച് അവൾ അങ്ങനെ നടന്നു പോവാ. അല്പം മകലെത്തിയപ്പോൾ ഒരു നായയെ കണ്ടു. കണ്ട തൊട്ടാൽ ഏഴു തവണ നിർബന്ധമായും കഴുകണം. അതിൽ ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം. അത്രയും മുഗല്ലായ നജസാൻ. ആ നായ മണ്ണ് നക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അവൾ ഇങ്ങനെ ചിന്തിച്ചു, ഒരല്പനേരം മുമ്പ് ദാഹിച്ചിട്ട് ഞാൻ അനുഭവിച്ച പ്രയാസം എത്രയാൻ, അതുപോലെ ഈ നായ പ്രയാസപ്പെടുന്നു എന്ന് തോന്നുന്നുവല്ലോ. ഇവൾ വേഗം ആ വെയിലത്തിൽ തിരിച്ചു നടന്നു. ആ കിണറിന്റെ പരിസരത്ത് ചെന്നു. തന്റെ ഹുഫ അഴിച്ചു. കിണറ്റിലേക്ക് കെട്ടിത്താഴ്ത്തി വെള്ളം കോരിയെടുത്തു. വേഗം വന്നിട്ട് ആ നായ കൊഴിച്ചു കൊടുത്തു. ആർത്തിയോടെ നായ വെള്ളം നക്കി കുടിച്ചു. ഇത് കണ്ടപ്പോ അല്ലാഹുവിന് ഇത് വലിയ സന്തോഷമായി. ആ പെണ്ണിനോട് വലിയ ഇഷ്ടമായി. അവൾക്ക് അല്ലാഹു ഹിദായത്ത് കൊടുത്തു. അവൾ മുഅ്മിനായി. അങ്ങനെ ആ കാരണത്താൽ അവൾക്ക് സ്വർഗം കിട്ടി. എന്തിനാണ് മുത്തുനബി ഇത് പഠിപ്പിച്ചതെന്ന് ചിന്തിക്കണം. മറ്റൊരു പെണ്ണ് നിസ്കാരക്കാരിയായിരുന്നു, നോമ്പെടുക്കുന്ന പെണ്ണായിരുന്നു. അവൾ പൂച്ച അങ്ങനെ ശല്യം ചെയ്തപ്പോൾ ആ പൂച്ചയെ അവൾ കെട്ടിയിട്ടു. ലം തുതിഇംഹാ വലം തദഅഹാ. ആ പൂച്ചക്ക് ഭക്ഷണം കൊടുത്തില്ല. ആ പൂച്ചക്ക് പൂച്ച എവിടെന്നെങ്കിലും കഴിച്ചോട്ടെ എന്ന് കരുതി അഴിച്ചു വിട്ടതുമില്ല. അങ്ങനെ ആ പൂച്ച ചത്തുപോയി. ഇത് അല്ലാഹുവിനെ ചൊടിപ്പിച്ചുവല്ലോ. അല്ലാഹുവിന് ആ പെണ്ണിനോട് ദേഷ്യമായി. അവൾക്ക് റബ്ബ് കൊടുത്ത ഹിദായത്ത് അല്ലാഹു തിരിച്ചെടുത്തു. ഈമാനില്ലാതെ ഈ പൂച്ചയുടെ കാരണത്താൽ ആ പെണ്ണ് നരകത്തിലെത്തി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ഒരു നായയുടെയും ഒരു പൂച്ചയുടെയും അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ വലക്കത് കറംനാ ബനി ആദം, നാം അങ്ങേ അറ്റം മനുഷ്യ സന്തതികളെ ബഹുമാനിച്ചു എന്ന് അല്ലാഹു പറഞ്ഞ ഈ മനുഷ്യരോട് നമ്മൾ കാണിക്കുന്ന കാരുണ്യത്തിന് അല്ലാഹു നൽകുന്ന പ്രതിഫലം എത്രയായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാന അൽഅബ്ദു ഫീ ഔനി അഖീ. ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്ന കാലത്തോളം പല നിലയിലും അല്ലാഹുവിന്റെ സഹായം അയാൾക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ച് റമദാനു ഷെരീഫിൽ ഓർക്കേണ്ടതാണ്. ഇത് ഷഹുറുൽ മുസാവാസ്, പരസ്പരം തിരിച്ചറിയാനും സഹായങ്ങൾ ചെയ്യാനുമുള്ള മാസമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അല്ലാഹുവിനെ പരിഗണിക്കുന്നതോടൊപ്പം ഈ നിലയിൽ മറ്റു മനുഷ്യരെയും പരിഗണിക്കാൻ നമ്മൾ തയ്യാറാവുക. അതും ദോഷങ്ങൾ പൊറുപ്പിക്കാൻ ഏറ്റവും നല്ല വഴിയാണ്. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു മുഅ്മിനെ കാണുമ്പോൾ സന്തോഷത്തോടെ ഒന്ന് കൈപിടിച്ച് ഒന്ന് പുഞ്ചിരിച്ച് സലാം പറഞ്ഞാൽ എത്ര ദോഷങ്ങൾ പൊറുക്കപ്പെടും. സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കാനില്ലെങ്കിലും സ്വതക്ക കൊടുക്കാൻ കഴിയുമല്ലോ. അതെങ്ങനെ? വലൗ അൻതൽകാ അഹാക ബിവജ്ഹിൻ ഫലീക്ക്, നിന്റെ കയ്യിലൊന്നുമില്ലെങ്കിലും നീ ഒന്ന് ചിരിച്ച് മറ്റൊരാളെ അഭിസംബോധനം ചെയ്താൽ അതൊരു സ്വതക്കയാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. സലാം പറയാനായി ദിവസവും അങ്ങാടിയിലൂടെ കറങ്ങി നടന്ന സഹാബിമാരുണ്ടായിരുന്നു. ഒറ്റ ലക്ഷ്യേ ഉള്ളൂ, മുഅ്മിനീങ്ങളെ കാണും, കൈനീട്ടി സലാം പറയാം. അതിനുവേണ്ടി അങ്ങാടിയിലൂടെ നടക്കും. ചില്ലറക്കാരനല്ല, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ എല്ലാ ദിവസവും അങ്ങാടിയിലൂടെ കറങ്ങി നടക്കും. ഒരു ദിവസം തന്റെ സന്തത സഹചാരിയായ തുഫൈൽ എന്നവർ ചോദിച്ചു, അല്ലേ ഇബ്നു ഉമർ തങ്ങളെ, നിങ്ങൾ അങ്ങാടിയിൽ നിന്നൊരു വസ്തു വാങ്ങുന്നത് ഞാൻ കാണുന്നില്ല, ഒന്നും അങ്ങാടിയിൽ വിൽക്കുന്നത് കാണുന്നില്ല, നിങ്ങൾ ആരോടും ഒരു വസ്തുവിനും വില ചോദിക്കുന്നതും കാണുന്നില്ല, പിന്നെ എന്തിനാണ് അങ്ങാടിയിലൂടെ കറങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ മറുപടി ഇങ്ങനെയാണ്, ഇന്നമാ നഖ്ദൂലി അജലിസ്സലാം. ഏറ്റവും വലിയൊരു കച്ചവട ലക്ഷ്യത്തോടുകൂടെ തന്നെയാ പോകുന്നത്, അത് സലാം പറയലാണ്. അഫ്ഷു സലാമ ബൈനക്കും. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങളാരും
മുഅ്മിനാകുന്നതുവരെ സ്വർഗത്തിലേക്ക് കയറൂല, സ്വർഗം കിട്ടൂല. വലാ തുമ്മിനു ഹത്താ തഹബ്ബു, പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങളാരും യഥാർത്ഥ മുഅ്മിനാവുകയുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സ്നേഹം നിങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതും തഹബ്ബതും, നിങ്ങൾക്കിടയിൽ അറിയാതെ അല്ലാഹു സ്നേഹമിട്ട് തരാൻ ഒരു കാര്യം ഞാൻ അറിയിച്ചു തരട്ടെയോ? അത് അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കലാൻ അല്ലാഹു തൗഫീക് തരട്ടെ. ഈ കൂട്ടത്തിൽ ഭാര്യമാരോട് സലാം പറയുന്ന എത്ര ആളുകൾ ഉണ്ടെന്ന് ഞാൻ ചോദിച്ചാൽ സത്യസന്ധമായി ഞാൻ എൻ്റെ ഭാര്യയോട് എപ്പോഴും സലാം പറയാറുണ്ട് എന്ന് പറയാൻ പറ്റുന്ന എത്ര ആളുകൾ ഉണ്ടാവും. അവനാന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള എന്ന് സലാം ചൊല്ലിക്കയറുന്ന എത്ര ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു ബുയൂത്തൻ ഗൈറ ബുയൂത്തികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സലാം പറയാതെ കയറരുതെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലേ? സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ വാതിൽ തുറക്കുന്ന ഭാര്യയോട്, ഉമ്മയോട്, അനുജനോട്, ജ്യേഷ്ഠനോട്, മക്കളോട് സലാം പറയുന്ന സ്വഭാവമുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ ഉണ്ടാവും? അതൊക്കെ അവനാന്റെ വീട്ടിന്ന് തുടങ്ങണം. എന്തിനാണ് അതിൽ ലജ്ജ? എന്തിനാണ് അതിൽ മടി? അതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് തുടങ്ങണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ഇനി ദോഷങ്ങൾ എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും പൊറുക്കാൻ ഒരു വഴി മുത്തറസൂൽ പറഞ്ഞതും കൂടി ഞാൻ പറയട്ടെ. മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുക, ബാപ്പാക്കുമ്മാക്കും ഖിദ്മ ചെയ്യുക, പ്രത്യേകിച്ച് ഉമ്മാക്ക് ഖിദ്മ ചെയ്തു കൊടുക്കുക. എത്ര വലിയ ദോഷത്തിന്റെ കറകളും ഹൃദയത്തിൽ നിന്ന് നിഷ്പ്രഭമാകാൻ അത് കാരണമാകുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, അന്നഹു അതാഹു റജുലുൻ, ഒരാൾ ഇബ്നു അബ്ബാസ് തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അയാൾ ഇബ്നു അബ്ബാസ് തങ്ങളോട് പറഞ്ഞു, ഞാൻ വലിയൊരു വിഷമവുമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, വല്ലാത്തൊരു തെറ്റ് ഞാൻ ചെയ്തുപോയി. എന്താണ് നിങ്ങൾ ചെയ്ത തെറ്റെന്ന് ചോദിച്ചപ്പോൾ, വിവാഹപ്രായമെത്തിയപ്പോൾ ഞാൻ ഒരു പെണ്ണിനെ കണ്ടു, അവളെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഫഹത്തബ്തുഹ, ഞാൻ അവളോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഒരു കുട്ടിനെ കണ്ടു, വലിയ ഇഷ്ടായി, എനിക്കെല്ലാ അർത്ഥത്തിലും അവൾ ചേരുമെന്ന് തോന്നി. വഹത്തബ്തുഹ, അവളെ ഞാൻ വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ ഫഅബാ, അവൾ വിസമ്മതിച്ചു. ഞാനിപ്പൊ കല്യാണത്തിനൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് വലിയ സങ്കടമായി, കാരണം ആ കുട്ടി അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു. മറ്റൊരാൾ അവളെ വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ അവൾ സമ്മതം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവൻ അവളെ വിവാഹം ചെയ്തു. അതിന്റെ പേരിൽ അവളോട് എനിക്ക് വല്ലാത്ത വിദ്വേഷമായി. ഒന്നും നോക്കിയില്ല ഞാൻ അവളെ ചെന്ന് കൊന്നുകളഞ്ഞു, ഞാൻ അവളെ കൊലപ്പെടുത്തി. ഇബ്നു അബ്ബാസ് തങ്ങളെ, ഇപ്പോൾ ആ കാര്യം ചിന്തിക്കുമ്പോ എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു നീറ്റൽ. അവൾക്ക് എന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ജീവിക്കണ്ട, ഞാൻ എന്തിനവള് കൊന്നുകളഞ്ഞു, വല്ലാത്തൊരു തെറ്റാണല്ലോ ഞാൻ ചെയ്തത്. അതുകൊണ്ട് എന്തിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നറിയോ? എനിക്ക് റബ്ബിന്റെ അടുക്കൽ തൗബ കിട്ടുമോ എന്നറിയാനാൻ. ഉടനെ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമ അയാളോട് ചോദിക്കുന്നു, അ ഉമ്മുക ഹയ്യാ, എടാ നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഫമാത്തസ്, ഉമ്മ മരിച്ചിട്ടുണ്ട്. ഏ, ഉമ്മ മരിച്ചോ? എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യേ, കാര്യമായി റബ്ബിനോട് എപ്പോഴും ഇങ്ങനെ ഒരു തെറ്റിന്റെ അടുത്ത് പറ്റിപ്പോയി റബ്ബേ, എനിക്ക് മാപ്പ് തരണം. ഫത്തുബ് മസ്തത്തഴ്ത്ത, പഴിവിന്റെ പരമാവധി തൗബ ചെയ്യേ. അപ്പോൾ അയാൾ അങ്ങോട്ട് പോയി. അപ്പൊ സദസ്സിലുള്ള ഒരാൾ ഇബ്നു അബ്ബാസ് തങ്ങളോട് ചോദിച്ചു, അയാൾ എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ എന്തിനാണ് അയാളോട് ആ ഉമ്മൊക്കെ ഹയ്യ, നിങ്ങളെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത്?
Apol, Ibn Abbas tanggal maru beri dengki. Nyalan rikir Rasulullah anda halalat ini rikumbo. Orang alu bandite, dua muna algalak kunna sanggadi pernyo. Nipe nyalan ganu urik karanu liade, muna algalak kunne tunde. Enik tobak tulen yojapo. Allah anda Rasulaya alur joicho. A ummuka haya, ninda umma jiwi ciri pundo. Apol pernyo umma jiwi ciri punde. Yen nala umma kni parama wade gunam jido. A umma ya sendoshi picho. Adan ninda ye. Cium wilayah toba ayamnya, asaha biud mukti nabi paranya dengan ketadan. Apa iyal kum umma yundengil, umma jiwi ciri pundengil, ah umma kejendel khidmat cegi ayamnya, iyal odah parayan wendy ayirunno, jangan anggane codicade. Apa umma ke sevenim cegiya, bapa ke khidmat cegiuga, idok ke yed karagalum doshatil de karagalum kalbil nunikan, karena magunna karyengala, pavitra maya ramalanil, anggane yulla karyengal kokkan amal. Pradhan yang kudukkanam karenam ba'udaman adrak ramalan falam yughufar lahu Jibril alayhi salatu wasalam inda prathanayanu ramalan oralku kittiyitte aa ramalan upayogapaduthi doshangal purupichillengil Allah inda rahmatil ninnu ayal agannu pogatte ennu adine mutti nabi aamiyum paranjittunde Allahu nammale kaathirakshikkatte Allahu nammude doshangal maappaakki tharatte ദോഷത്തിന്റെ കറപുരണ്ട കൽബുമായി ഖബറിലെത്തേണ്ട അവസ്ഥയെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ ഇങ്ങനെയൊക്കെ ഒരു ദിവസം കിട്ടുമ്പോൾ കാര്യമായി നമ്മുടെ വിഷയങ്ങൾ റബ്ബിനോട് പറയാൻ ദുആ ചെയ്യാൻ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് പലർക്കു വേണ്ടിയും നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ മസ്ജിദിനും മദ്രസക്കൊക്കെ നേതൃത്വം നൽകുന്നവരിൽ തന്നെ പലരും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് മഹല്ല നിവാസികൾ കുടുംബങ്ങൾ പലരും പലവിധ രോഗങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശിഫാ നൽകട്ടെ അല്ലാഹു റമളാന്റെ ബറക്കത്ത് കൊണ്ട് ആഫിയത്ത് നൽകട്ടെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തൊട്ടും അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ അതുപോലെ ഇന്നലെ മുതൽ സജീവമായി നോമ്പുതുറയുടെ സംരംഭങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ മഹല്ലത്തിലുള്ള പല ചെറുപ്പക്കാരും പ്രത്യേകിച്ച് ഇവിടെ നോമ്പ് തുറക്കാൻ വരുന്നവർ നമ്മുടെ നാട്ടുകാരല്ല പലരും പുറത്തുള്ളവരാണ് യാത്രക്കാരാണ് കച്ചവടക്കാരാണ് അവർക്ക് അവരുടെ വീട്ടിൽ പോയി തുറക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വരുന്ന ആളുകൾക്ക് നമ്മളൊരു ആതിഥേയരായി അവരെ അത് തുറപ്പിക്കാണ് അത് വളരെ പുണ്യപ്പെട്ട ഒരു അമലാണ് അതിനോടൊക്കെ സഹകരിക്കുന്ന സഹോദരങ്ങൾ ചെറുപ്പക്കാരുണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ് അതിലൊക്കെ നമ്മൾ താല്പര്യം കാണിക്കണം പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ അതിനുവേണ്ടി ഖിദ്മത്ത് നമ്മൾ ചെയ്യണം കാരണം അത് നമ്മൾ നമുക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണ് മൻ ഖലാ ഹാജത അഖീഹിൽ മുസ്ലിം ഖലല്ലാഹു ലഹു അൽഫ ഹാജത്തിൻ യൗമൽ ഖിയാമ മുസ്ലിമായ ഒരു സഹോദരന്റെ ഒരു വിഷമം തീർത്തു കൊടുത്തു അവന്റെ ഒരു പ്രയാസത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു അവനൊരു സംഗതി എളുപ്പാക്കി കൊടുത്താൽ ഖലല്ലാഹു ലഹു അൽഫ ഹാജത്തിൻ യൗമൽ ഖിയാമ ഖിയാമം നാളിൽ 1000 ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരും അപ്പോൾ നോമ്പെടുക്കാൻ നേരത്തെ അങ്ങനെയൊക്കെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക പറഞ്ഞാൽ അതൊക്കെ വലിയൊരു ഖിദ്മത്താണല്ലോ ഈ റമളാനിൽ ഒരല്പസമയം അതിനുവേണ്ടി നമ്മൾ നീക്കിവെച്ച് ആ കാര്യങ്ങളൊക്കെ നല്ല സന്തോഷത്തിലാക്കണം അപ്പൊ അങ്ങനെ നോമ്പ് തുറപ്പിക്കുന്നതിലേക്ക് എന്റെ വക ഒരു ദിവസം എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തവർ അനവധി ആളുകളുണ്ട് അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവരുണ്ട് അല്ലാഹു കബൂലാക്കട്ടെ അല്ലാഹു സ്വീകരിക്കട്ടെ അതിന്റെ ഒരു സന്തോഷം ദുനിയാവിലും ആഖിറത്തിലും ജല്ല ജലാലായ അല്ലാഹു നൽകുമാറാവട്ടെ ഇലാഹായ റബ്ബേ ക്യാൻസർ എന്ന മഹാമാരി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ സദസ്സിൽ തന്നെ ഉണ്ട് റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ നീ ശിഫ നൽകണേ അല്ലാ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ വന്ന് ഡോക്ടറെ കാണിച്ച് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു ചെക്ക് ചെയ്ത് നോക്കുമ്പോ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോ ഇത് ക്യാൻസറിന്റെ തുടക്കമാണല്ലോ അങ്ങനെ ഒരു റിസൾട്ട് കേൾക്കേണ്ട ഒരവസ്ഥ ഈ പരിശുദ്ധ റമളാന്റെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ഈ മജ്ലിസിന്റെ പറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൂട്ടത്തിലാർക്കും വരുത്തരുതേ റബ്ബേ ഞങ്ങളെ കുടുംബത്തിലാർക്കും വരുത്തരുതേ റബ്ബേ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തന്ന കിഡ്നി വലിയ അനുഗ്രഹം ഓരോ ദിവസവും എത്ര തവണയാണ് ഈ രക്തത്തെ അത് ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുന്നത് എത്ര ലിറ്റർ രക്തത്തെയാണ് ഓരോ ദിവസവും ഈ കിഡ്നി ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് പോലും ഉറങ്ങാതെ ഒരു റെസ്റ്റും ഇല്ലാതെ അതൊക്കെ നിന്റെ അനുഗ്രഹം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് അല്ലാഹുവേ അതിനെ നീ സംരക്ഷിക്കണമേ റബ്ബേ കിഡ്നിയുടെ തകരാറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണമേ റബ്ബേ അല്ലാഹുവേ എല്ലാ
എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും സന്തുഷ്ടിയും പരസ്പര സ്നേഹവും ഐക്യവും ഒരുമയും ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളുടെ മക്കളിൽ ഞങ്ങളുടെ മഹല്ലത്തിൽ ഞങ്ങളുടെ നാട്ടിൽ നീ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നീ ബറക്കത്തുള്ളവരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമേ റബ്ബെ. നിന്നിൽ നിന്നകലാൻ കാരണമാകുന്ന കാര്യങ്ങളെ തൊട്ട് അല്ലാ ഈ റഹ്മത്തിന്റെ പത്തിൽ ഞങ്ങൾ തേടുകയാണ്. നീ ഞങ്ങളെ കാക്കണമേ റബ്ബേ. നിന്നിലേക്ക് അടുക്കാൻ ആവശ്യമായ എന്തൊക്കെ നന്മകളുണ്ടോ അതൊക്കെ ചെയ്യാനുള്ളൊരു തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെയും നൽകണമേ റബ്ബേ. ഇജാബത്ത് നൽകണമേ തമ്പുരാനെ. ഞങ്ങൾ ഭയപ്പെടുന്ന, ഞങ്ങൾക്കിഷ്ടമില്ലാത്ത, ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് ഖൈറായതൊക്കെയും നീ ഞങ്ങളിലേക്ക് അടുപ്പിച്ചു തരണമേ തമ്പുരാനെ. അല്ലാഹുവേ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് വർഷങ്ങളായി റമദാനിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ഈ പ്രഭാഷണ പരിപാടിയൊക്കെ ഉദ്ഘാടനം ചെയ്തു തന്നിരുന്ന മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ആ മഹാനുഭാവൻ അടക്കം ഈ മഹല്ലത്തിന് വേണ്ടി ഖിദ്മ ചെയ്തിരുന്ന, ഈ മസ്ജിദിൽ പങ്കാളികളായിരുന്ന, ഇവിടെ നിസ്കരിക്കാൻ വന്നിരുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ഇന്ന് ഖബറിൽ കിടക്കുകയാണ്. അല്ലാഹ് ഖബർ സന്തോഷാക്കി കൊടുക്കണേ റബ്ബേ. അവരെയൊക്കെ നീ റമദാന്റെ ഉത്തഖായിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളും പോകേണ്ടവരാൻ അല്ലാഹുവേ ആ യാത്ര ഈമാനോടെയുള്ള യാത്രയാക്കണമേ റബ്ബേ. ഞങ്ങളെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ, മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ ഞങ്ങൾക്കൊരു ആവേശവും ആനന്ദവും സന്തോഷവുമാക്കി തരണമേ റബ്ബേ. കസ്വത്തുൽ കൽബ്, ഹൃദയം മരവിച്ചു പോകുന്ന അസുഖത്തെ തൊട്ട് അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണമേ റബ്ബേ. നീ ഞങ്ങളെ മുത്തഖീങ്ങളിൽ പെടുത്തണേ റബ്ബേ. ഈ കൂട്ടത്തിൽ അല്ലാ ആർക്കെങ്കിലും നീ നരകം വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം ഇപ്പോൾ തന്നെ മാറ്റണമേ റബ്ബേ. നരകത്തിന്റെ മുകളിലുള്ള സിറാത്ത് പാലത്തിൽ ഒരു കാലിടർച്ച വരുത്തരുത് പറച്ചോനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഫിർദൗസ് നൽകണേ അല്ലാ, ഫിർദൗസ് നൽകണേ അല്ലാ, ഫിർദൗസ് നൽകണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ نعم المولى ونعم النصير آمين برحمتك يا أرحم الراحمين بفضل